വർത്തമാനോപി ന സഭൂയോപി ജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധ്യാനേനാത്മാനി പശ്യന്തി കേചിദാത്മാനമാത്മാനാ അന്യേ സംഖ്യാന യോഗേന കർമ്മയോഗേന ച പരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യേതേവമജാനന്തഃ ശ്രുതോനോപി ഉപാസതേ തേപി ചാതിതരൻ ദേവ്യാ മൃത്യും ശ്രുതി പാരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളതുകൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാവൽ സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗാത് തദ്വിധി ഭരതർഷഭ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും അതായത് കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും അതായത് കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്ത്യ വിനശ്യന്തം യപശ്യതി സപശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം പശ്യാന്തി സർവത്ര സമവസ്ഥിതമീശ്വരം ന ഹിനസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തദാത്മാനമകർത്താരം സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഭാവ മേകസ്തമവനുഷ്യതി തദ ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനാദിത്വാ നിർഗുണത്വാത് പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാശ്വത തത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ സർവഗതം സൂക്ഷ്മം പ്രകാശം നോപ്യലിപ്യതേ സർവത്രാവസ്ഥിതോസ്തേഹേ തദാത്മാനോപി ലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിലിരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ.
Hare Krishna, Yada Prakasayatyekaha, Krishnam Lokamimam Devi, Kshetram Kshetri Tada Krishnam Prakasayadi Bharata. Hare Krishna. ഹരേ കൃഷ്ണ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിനും, അതായത് ക്ഷേത്രം, അതിനെ അറിയുന്നവനും, അതായത് ക്ഷേത്രജ്ഞൻ, തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത്. ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ക്ഷേത്രജ്ഞാന വിഭാഗയോഗോ നാമ ത്രയോദശാധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ? ചൊല്ലിക്കുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവതാര കീർത്തനം. അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധേ കൽമഷാബഹ നിൻപാദ പങ്കജം ചെമ്മേ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ നീളുവാനൊരു മീനായി ചെന്നുടൻ 7 സാഗരം ചൂഴ നിന്നിടുന്ന വേഷമമ്പൊടു കാണണം ഗോവിന്ദ. ഇച്ഛയോടസുരാസുര സഞ്ജയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ഛപാകൃതി കൈക്കൊണ്ടു മേവിടും വിശ്വവ്യാപിയെ കാണണം ഗോവിന്ദ. ഈശലെന്നിയെ സൂകരവേഷമായി ദേശിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടന്നൊരു ഗാത്രമമ്പോടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. നേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണി നേരം പിരിയാതെ എൻ മുന്നിൽ കാണുമാറരുളിയിടണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പരിപുക്കു കയ്യിൽ മേവും കലപ്പയിൽ കോരിട്ടു പയ്യവേ എറിയാൻ തുനിയും ബല ഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നമ്പൊടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ.
ഓർക്കിലെത്രയും പേടിയാമിന്നിമേൽ ഖഡ്ഗിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊള്ളുവതും കാണണം ഗോവിന്ദ. അവ്വിധമായ പത്തവതാരവും ചൊവ്വൊടു ചൊൽവാനാർക്കു കഴിയുന്നു. ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലമേ ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന. ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമോസ്തുതേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേൻ. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേൻ. ആനന്ദാലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണേ. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടണം. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപം. ഉണ്ണിഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടണം. ഒഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ പൂനം കൂടാതെ തുണച്ചിടണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി ഗോപാല തീർത്തിടണം. തേടലർ ബാണനു തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദേനാനു കൈതൊഴുന്നേൻ. ഐഹികമാകും സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാണാൻ. ഓടൽ കുഴൽ വിളി മേളോടെ കൃഷ്ണ ഓടി വരികന്റെ ഗോപബാലം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔദാര്യ കോമള കേളിശീല കൃഷ്ണ ഔപപ്യമില്ലാ ഗുണങ്ങൾ കൊണ്ടേതും. അംബുജലോചന നിൻ പാദ പങ്കജം അൻപോടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജേശന കൈതൊഴുന്നേം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി, സിന്ധു വാസൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ല മാതാജി. ഹരേ കൃഷ്ണ. ഗുരുവായൂരമ്പാടി കണ്ണാ നിൻ തിരുമുമ്പിൽ ഞാൻ വന്ന നേരത്തോ സാനന്ദമോടെ കുസൃതികൾ കാട്ടുന്ന കണ്ണനെ കണ്ടു നിന്നു. മേൽശാന്തിയൂട്ടിയ ഉച്ച നൈവേദ്യം ആവോളമുണ്ടിട്ടും ഒന്നരഞ്ഞാണം കിലുങ്ങുന്ന നിൻ കുഞ്ഞു വയറോ നിറഞ്ഞതില്ലേ. അമ്മ യശോദ തൻ മടിയിലിരുന്നിട്ട് മാധുര്യമേറുന്നൊരീ അമ്മിഞ്ഞപ്പാൽ നുകരുന്നൊരു നേരത്ത് കീശാന്തി ചൊല്ലിടുന്നു. എന്താണുണ്ണീ കൂടെ പോരുന്നു നിൻ ഭക്തരെ കാണുവാനായി. മോഹമില്ലേ കണ്ണ ചൊല്ലിയ നേരത്തു കണ്ണനെഴുന്നേറ്റു. ഓടക്കുഴലുമരയിൽ തിരുകി കണ്ണനിതാ ഓടി വന്നു. കീശാന്തി തൻ കൈവിരൽ പിടിച്ചും കൊണ്ടത്ഭുതത്തോടെ നിന്നു. കണ്ണൻ അത്ഭുതത്തോടെ നിന്നു. നാരായണ എന്നു ചൊല്ലുന്ന ഭക്തരെ ആമോദത്തോടെ കണ്ടു. കുന്നിക്കുരുമണി വാരിയെറിയുന്ന കുട്ടിക്കുറുമ്പന്മാരും രാപ്പകലില്ലാതെ സേവകൾ ചെയ്യുന്ന കണ്ണന്റെ ദാസന്മാരും കണ്ടിട്ടോ കണ്ണാ നിൻ കണ്ണു നിറഞ്ഞത് ഞാൻ മാത്രം കണ്ടതുള്ളൂ. ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന നേരത്ത് ചേലൊത്ത ചേലയിട്ടു. മിന്നിമറയുന്നതാരെയോ കണ്ടിട്ട് കണ്ണൻ നോക്കി നിന്നു. തന്നുടെ ലീലകളാടിടും കൃഷ്ണനാട്ടത്തിലെ ഉണ്ണിയല്ലേ. തെല്ലുനേരം കണ്ണൻ കൃഷ്ണമുടി ചൂടി മുല്ലപ്പൂ നൃത്തമാടി. പിന്നെയും കാഴ്ചകൾ കണ്ടിടുവാനായി കണ്ണൻ നടന്നിടുന്നു. കീഴ്ശാന്തിയോതുന്ന തൻ കഥകൾ കേട്ടു കണ്ണൻ ചിരിച്ചിടുന്നു. അരികിലായി നിൽക്കുന്നൊരാനയെ കണ്ടിട്ട് കണ്ണൻ കുതറിടുന്നു. നേരമായില്ലുണ്ണി സന്ധ്യമയങ്ങട്ടെ ആനപ്പുറത്തു കേറാം. കീശാന്തി ചൊല്ലുന്ന വാക്കുകൾ കേട്ടിട്ടു കണ്ണൻ നടന്നിടുന്നു. ചാരുതയാർന്ന നിൻ രൂപങ്ങളൊക്കെയും കണ്ടു നടന്നിടുന്നു. മഞ്ചിമയാർന്ന തൻ മഞ്ജുവിൻ ചിത്രങ്ങൾ കണ്ടു കണ്ണൻ ചിരിച്ചു. പിന്നെ ആലവട്ടങ്ങളും ഓടക്കുഴലും കണ്ണൻ നോക്കി നിന്നു. തൃപ്പാദം കണ്ടൊന്നു തൊഴുതിടാനാവാതെ കലിയുഗമാടിടുമ്പോൾ കണ്ണാ നിന്നുടെ വർണ്ണന പലവിധം ചെയ്യുന്ന ഭക്തരെ കണ്ടുവോ നീ. ഇനിയുമുണ്ടേറെ കഥകൾ കേൾക്കുവാൻ കണ്ണൻ ശഠിച്ചിടുമ്പോൾ നേരമില്ലുണ്ണി ശ്രീലകത്തമ്മ കാത്തിരിപ്പുണ്ടല്ലോ. കണ്ണ എന്നുള്ളൊരമ്മ തൻ വിളി കേട്ടു കണ്ണൻ മറഞ്ഞ നേരം കൈകൂപ്പി കണ്ണു നിറഞ്ഞുകൊണ്ടിങ്ങനെ കീശാന്തി ചൊല്ലിടുന്നു. ആ തൃപ്പാദം മാത്രമേ ആശ്രയമായുള്ളൂ, മുറുകെ പിടിച്ചോളൂ. കണ്ണന്റെ നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച്.
Thank you, Mataji. Hare Krishna, Dhanyamata ji. Hare Krishna. Thank you, Mataji. Very sweet. Hare Krishna. Start ചെയ്യാം. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशतारिणी। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्प्रपादमहं वन्दे परमानन्दमाधवम्। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। ओम श्री कृष्ण परमात्मने नमः। नमो विष्णुपदाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा everybody. हरे कृष्णा। Hare Krishna, Mataji. हरे Hare कृष्णा। Krishna Mata. हरे कृष्णा। हरे कृष्ण माताजी। हरे कृष्णा। Hare Krishna Mata ji.
ഹരേ കൃഷ്ണ Hare മാതാജി. Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അധ്യായം 13. നമ്മൾ ഇന്ന് 2/3 പോർഷൻ ഇന്നത്തെ കൊണ്ട് നമ്മളുടെ കവർ ചെയ്ത് കഴിഞ്ഞു. ഭഗവത്ഗീത 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങളെല്ലാം ആയിട്ട് നമ്മൾ 2/3 പോർഷൻ നമ്മളുടെ കവർ ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് കർമ്മയോഗവും പിന്നെയുള്ള ഭക്തിയോഗവും, വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഭക്തിയോഗവും, വളരെ ടേസ്റ്റി എന്നാ പറയുന്നത്, അതും നമ്മളുടെ ഇന്നത്തെ കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് തൊട്ട് നമ്മൾ ജ്ഞാനയോഗം എന്ന പോർഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജ്ഞാനയോഗം എന്ന ടൈറ്റിലിൽ വരുന്ന 6 ലെസൺസ്. അതില് നമ്മള് ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരെയും നാമനിഷ്ഠാദാസ് പ്രഭുവിനെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് അർജുനൻ ഇന്നും ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. എന്താണ് പ്രകൃതി, ആരാണ് പുരുഷൻ, എന്താണ് ക്ഷേത്രം, ഇതൊക്കെ ഇന്ന് ചോദിക്കും. ഇന്നലെ നമ്മള് ഭക്തി യോഗത്തിൽ നമ്മൾ എന്താണ് കണ്ടത്, ഏത് ടൈപ്പ് ഭക്തനാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്നാൽ കൂടി ഭഗവാൻ എല്ലാവർക്കും ഒരു സെക്കൻഡ് ചാൻസ്, ഭക്തി ഇല്ലാത്തവർക്കും അതല്ലെങ്കിൽ ദുരാചാരിയായിരുന്നാൽ കൂടി ഭഗവാൻ സെക്കൻഡ് ചാൻസ് കൊടുക്കുന്നുണ്ട്. അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യ ഭാഗ്. ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച, എത്ര തന്നെ പാപം ചെയ്തിരുന്നതാണെങ്കിൽ കൂടി, വളരെയധികം തെറ്റുകൾ ചെയ്തതാണെങ്കിൽ കൂടി നമ്മളെ സെക്കൻഡ് ചാൻസ്, ഭഗവാൻ മാത്രമാണ് ആശ്രയം എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നത് ആരാണോ, എന്നെ തന്നെ അഭയം പ്രാപിക്കുന്നത് ആരാണോ, ആ ഒരു ഫോർഗീവ് ചെയ്യാനുള്ള ആ കഴിവ് എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടുപഠിക്കണം. നമ്മൾക്ക് എങ്ങനെയാ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുവോളം അത് ഓർത്തുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ വളരെയധികം വൈരം നമ്മളുടെ മനസ്സിലുണ്ടാകും. പിന്നെ എന്താ സംഭവിക്കുക, അടുത്ത ജന്മത്തിൽ നമ്മൾ അത് തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെയും നമ്മൾ ജനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് യാതൊരു തരത്തിലുള്ള ഒരു അറ്റാച്ച്മെന്റ് പാടില്ല, ഡിറ്റാച്ച്ഡ് ആയിരിക്കുക എന്നുള്ളത്. ഇത് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പി ആകും. നമ്മളോട് ചീത്തയായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഡെസ്പായി പോകും. ഇപ്പൊ 1 വീക്ക് ഒക്കെയാണ് ചിലപ്പോൾ ഡെസ്പ് എന്ന് പറയുന്നത്. ഒരു വേർഡ് ആയിരിക്കും ചിലപ്പോ ആ മറ്റേയാള് പറഞ്ഞിട്ടുണ്ടാവുക, പക്ഷേ ചിലപ്പോ ഒരു വീക്കായിരിക്കും ഡെസ്പായിട്ട് പോവുക. അപ്പൊ അതൊക്കെയാണ് നമ്മള് സമചിത്തത എന്ന് പറയുന്നത് വരുത്താൻ വേണ്ടിയിട്ടാണ് ഭക്തി യോഗത്തില് ഭഗവാൻ ധാരാളം പറഞ്ഞിരിക്കുന്നത്. ആരോടും വൈരമില്ലാതെ സെൽഫ് കൺട്രോൾഡ് ആയിട്ട് മനസ്സിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്, ഭക്തിയിലേക്ക് എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. സുസുഖം കർത്തും അവ്യയം. ഭക്തി വളരെ ഈസിയാണ്. ഭഗവാന്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ വളരെ ഈസിയാണ് എന്നാ പറയുന്നത്. എന്ത് ചെയ്യണം, ജസ്റ്റ് നമ്മുടെ ത്രോട്ട് ടങ് എന്നുള്ളത് ജപിക്കുക, കീർത്തനം ചെയ്യുക, പ്രസാദം കഴിക്കുക. ചെവിയാണെങ്കിലോ നമ്മള് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാനായിട്ട് ഉപയോഗിക്കുക. നാവ് കൊണ്ട് കീർത്തനം ചൊല്ലുക. എന്നിട്ട് സ്മെല്ല് ചെയ്യേണ്ടത് എന്താണ്, തുളസിയാണ് സ്മെല്ല് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഭഗവാന് കാൽക്കിൽ അർപ്പിച്ചിട്ടുള്ള പൂക്കളാണ് നമ്മൾ സ്മെല്ല് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഓരോ സെൻസസിനെയും എന്തിലേക്കായിട്ട് കൊണ്ടുവരണം, ഭക്തിയിലേക്കായിട്ട് കൊണ്ടുവരുമ്പോ വളരെ ഈസിയാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ മായയിൽ അകപ്പെടാനുള്ള ഫുൾ ചാൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു മില്ലി സെക്കൻഡ് മതി നമ്മൾ മായയിലേക്ക് അട്രാക്ട് ആവാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു പാട്ട് കേട്ടാൽ മതി, നമ്മുടെ മനസ്സ് വേഗം അങ്ങോട്ട് പോകും. TV ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻപിൽ പോയിരിക്കും, നമ്മളും കാണാൻ ശ്രമിക്കും. ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും ഫുഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾക്കും അത് വേണം എന്ന് തോന്നും. ഇതുപോലെ നമ്മളുടെ മായയിലേക്ക് അകപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മളുടെ സെൻസസ് എന്ന് പറയുന്നതിനെ ഭക്തിയിലേക്ക് കൊണ്ടുവരിക, ഭഗവാനിലേക്ക് അട്രാക്ട് ചെയ്യിക്കുക എന്നത് തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരാള് എന്ന് പറയുന്നത്, ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഞാൻ എപ്പോഴും സുലഭനാണ്, സുപ്രാപ്യനാണ്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ദുർലഭനാണ് എന്ന് തോന്നിയാൽ പോലും ഭഗവാൻ അടുത്തു തന്നെയുണ്ട്, ആ ഭക്തന്റെ അടുത്തു തന്നെയുണ്ട്. അവൻ എന്നിൽ വാഴുന്നു എന്നാണ് ഇന്നലെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭക്തിയോഗത്തില് എന്നിൽ വാഴുന്നു, ഭഗവാൻ എന്നിൽ വാഴുന്നു എന്നുള്ളത്. നമ്മള് ഭഗവാന്റെ ഗുഡ് ബുക്കിൽ എത്തുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ എയിം എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ, അത് എല്ലാ ലിവിങ് എൻറ്റിറ്റീസിന്റെ ഹൃദയത്തിലും ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഇതിനെ ചൈതന്യം വർദ്ധിപ്പിച്ചെടുക്കുക, അതിന്
നമ്മളുടെ ജീവനെ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് എത്താൻ വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അതിന് വേണ്ട ബുദ്ധി നമ്മൾക്ക് മാത്രമേ, മനുഷ്യർക്ക് മാത്രമേ ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. ആ സ്പെഷ്യൽ ബുദ്ധി, പശുബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഒരു ആനിമൽ എന്ത് തന്നെയാണെങ്കിലും, ആനിമൽ ഒരു പശു ആണെങ്കിലും നായയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും റോഡിലൂടെ പോകുമ്പോൾ, മാർക്കറ്റിലേക്ക് പോകുമ്പോൾ എന്താണ് അത് ചെയ്യുക? അത് അന്വേഷിക്കുക, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ളതാണ്. അതാണ് പശുബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾക്ക് സവിശേഷ ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ. അനുകമ്പ കൊണ്ട് ഭഗവാൻ നമ്മുടെ ഉള്ളില് ജ്ഞാനദീപം തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പശുബുദ്ധിയിൽ നിന്ന് മാറി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ സവിശേഷ ബുദ്ധി കൊണ്ട് നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് പഠിക്കുക, വായിക്കുക, ഭഗവത്ഗീത, ഭാഗവതം അതുപോലെയുള്ളതൊക്കെ വായിച്ച് നമ്മളിൽ ഉള്ളിലുള്ള ഭക്തി എന്ന് പറയുന്നതിനെ നമ്മൾ എന്താണ് വലുതാക്കി കൊണ്ടുവരിക, അതിനെ ചൈതന്യവത്താക്കി കൊണ്ടുവരിക. നമ്മളുടെ ആത്മാവ്, നമ്മളുടെ ഫേസ് എന്ന് പറയുന്നത് അപ്പൊ ഗ്ലോ ചെയ്യും. അത്രയ്ക്ക് നമ്മളുടെ ഒരു സാത്വിക ഭാവം എന്ന് പറയുന്നത് അത് വളരെ പോസിറ്റിവിറ്റിയാണ്. നമ്മളുടെ ഓറയ്ക്കുള്ളിലേക്ക് ആർക്കും പിന്നെ കയറാൻ പറ്റില്ല. എന്തെല്ലാം ഗോസിപ്പുകൾ ആര് പറഞ്ഞാലും നമ്മളെ അത് എഫക്ട് ചെയ്യില്ല. നമ്മൾ അതില് ജസ്റ്റ് ഒരു വാക്ക് പോലും നമ്മൾ ഗോസിപ്പിംഗ് ഒന്നും ചെയ്യില്ല. അപ്പൊ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലി സർക്കിളിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ പുറത്താക്കപ്പെട്ടു എന്നൊക്കെ വരാം. പക്ഷെ അതൊക്കെ നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനാണ് ചാൻസ്. ഞാനൊക്കെ കുറച്ചൊക്കെ അങ്ങനെയാ. എന്നെയൊക്കെ ഫാമിലി ഫങ്ഷൻസിനൊന്നും ഈ ഗോസിപ്പിങ്ങിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എനിക്കൊന്നും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊക്കെ കുറച്ച് ഫാമിലി സർക്കിളിൽ നിന്ന് ഔട്ടാണ്. മിക്കവാറും മാരേജ് ഫങ്ഷൻസ് എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും എന്നെ ചിലപ്പോ എല്ലാവരും ഓർത്തില്ല എന്ന് വരും. അതൊക്കെ നമ്മൾക്ക് നല്ലതാണ്. നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ചാൻസ് ആണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇന്ന് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന 13ാമത്തെ ലെസൺ. ജ്ഞാന യോഗം എന്ന് പറയുന്ന 6 ലെസൺസും നമ്മൾ വളരെ ഈസിയാണ്, ചെറിയ ലെസൺസ് ആണ്. ഈസിയാണ്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകാവുന്നതേ ഉള്ളൂ. നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഉള്ളിലുള്ള മിസ്റ്റേക്സ് എന്തൊക്കെയാണ് അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ലാസ്റ്റ് 6 ലെസൺസ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കർമ്മത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു തന്നു. എങ്ങനെയാണ് കർമ്മം, നമ്മൾ എങ്ങനെയാണ് അത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഭക്തിപൂർവ്വം എന്ത് ചെയ്യണം ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനിയുള്ള 6 ലെസൺസ് ഈ ഭൂമിയിലെ മെറ്റീരിയൽ വേൾഡിൽ എങ്ങനെ ജീവിക്കണം, മര്യാദയ്ക്ക് എങ്ങനെ ജീവിക്കണം, അതിനുശേഷം ഭഗവാനിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ലെസൺസ് ആണ് 6 ലെസൺസ് എന്ന് പറയുന്നത്. ദേഷ്യം, അതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ഒക്കെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കേണ്ടത്, നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് പോകാം. ഇതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഓരോ ലെസൺസിലും ഭഗവാൻ കുറച്ച് അഡ്വൈസസ് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. ഇത് മനസ്സിലാക്കി നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മളായിരിക്കും സൂപ്പർ പേഴ്സൺ എന്ന് പറയുന്നത്. നമ്മളുടെ മക്കൾക്കും അല്ലെങ്കിൽ കാണുന്നവർക്കും റോൾ മോഡൽ ആയിരിക്കും നമ്മൾ എന്ന് പറയുന്നത്. ആരെത്ര അവോയ്ഡ് ചെയ്താലും ഭഗവാൻ എന്താ ചെയ്യുക? ഭഗവാൻ അടുപ്പിച്ചാണ് നിർത്തുക. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ലെസൺ. ഫസ്റ്റ് ശ്ലോകം. അർജുന ഉവാച, അർജുനൻ ചോദിക്കുന്നു, പ്രകൃതിം പുരുഷം ചെയ്വ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച. എന്താണ്, ആരാണ് പ്രകൃതി, എന്താണ് അത്, പുരുഷൻ ആരാണ് ഭഗവാനെ, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ഏതത് വേദിതമിച്ഛാമി, ഒന്ന് പറഞ്ഞു തരൂ ഭഗവാനെ, എന്താണ് ഞാൻ അറിയേണ്ടത്, ജ്ഞാനം ജ്ഞേയം, അറിവിന്റെ പ്രക്രിയ എന്താണ് ഇതില് വിഷയീഭവിക്കുന്ന സബ്ജക്റ്റ് എന്താണ്, ഞാൻ അറിയേണ്ടത് എന്താണ് എന്ന് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ജ്ഞാനയോഗം എന്ന് പറയുന്ന പോർഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അർജുനൻ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പ്രകൃതിയും പുരുഷം ചെയ്വ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച. ശ്ലോകം വായിച്ചാൽ തന്നെ ഏകദേശം നമ്മൾക്ക് മനസ്സിലാകും. മീനിങ് ഏതത് വേദിതമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ കൊന്നവൻ എന്നാണ് അർത്ഥം. നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ. പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണ് അറിയേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അത് അറിയേണ്ടത് എന്ന് അർജുനൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പൊ പ്രകൃതി പുരുഷൻ ക്ഷേത്രം, നമ്മളുടെ ശരീരം എന്ന് പറയുന്നതാണ് ക്ഷേത്രം. ഇനി നമ്മളുടെ കർമ്മമണ്ഡലം എന്ന് പറയുന്നതാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ.
ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ഇതിനുള്ളിലാണ് ആത്മാവിരിക്കുന്നത്, പരമാത്മാവിരിക്കുന്നത്. പരമാത്മാവിരിക്കുന്ന സ്ഥലം ക്ഷേത്രമാണ്. അതിനെ അറിയുന്നവനാണെങ്കിലോ അവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. മാത്രമല്ല ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ഈ ആത്മാവിന് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ശരീരമാണ് നമ്മളിപ്പോ കിട്ടിയിരിക്കുന്ന മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇതിൽ നിന്നും താഴേക്ക് നമ്മൾ ഇതുപോലെയുള്ള സ്ക്രിപ്റ്റേഴ്സ് ഒന്നും വായിക്കാതെ നമ്മൾക്ക് കിട്ടിയ മനുഷ്യജന്മം വ്യർത്ഥമാക്കിയാൽ നമ്മൾക്ക് പശുജന്മമായിരിക്കും കിട്ടുക. അടുത്ത ജന്മത്തില് നമ്മൾ ഏതെങ്കിലും ഒരു ആനിമൽ ആയിട്ടോ അല്ലെങ്കിൽ ഫിഷോ അങ്ങനെയുള്ള എന്തെങ്കിലും ട്രീസ് ആയിട്ടോ ഒക്കെ ആയിരിക്കും നമ്മൾ ജനിക്കുക. ഈ ജന്മത്തിൽ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലോ അതനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും നെക്സ്റ്റ് ജന്മത്തിൽ നമ്മൾക്ക് കിട്ടുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ സാത്വികതയിൽ വസിക്കാൻ പറയുന്നതും ആരെയും ഉപദ്രവിക്കാതെ സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നതും ഡിസയേഴ്സ് എന്ന് പറയുന്നത് നമ്മള് ഡിസയേഴ്സിനെ ഈ ഭൗതിക ലോകത്തിൽ വിട്ടാൽ മാത്രമേ നമുക്ക് സ്പിരിച്വൽ വേൾഡിലേക്ക് എൻട്രി ഉള്ളൂ. അപ്പൊ നമ്മുടെ ശരീരം കൊണ്ട് ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ശരീരം തന്നെ കിട്ടിയില്ല എന്ന് വരും. ഉത്കച്ചൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ ഉണ്ടായിരുന്നു, ഹിരണ്യാക്ഷന്റെ മകനാണ്. അപ്പൊ ആ ഉത്കച്ചൻ എന്ന് പറഞ്ഞ ഹിരണ്യാക്ഷന്റെ മകൻ വളരെയധികം ഹാൻസം എന്ന് പറയുന്നതും സ്ട്രോങ് ഹാൻസം, നല്ല ഇത് ധാരാളം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിരിക്കുന്നു. ഓരോ ശരീരത്തിന്റെ ഓരോ പോർഷനും അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അസുരൻ. ഹിരണ്യാക്ഷന്റെ മകനായതുകൊണ്ട് തന്നെ അസുരനാണ്. അപ്പം ആ അസുര സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ രോമശ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയി. ഒരു ദിവസം അത് വഴി പോയപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന നല്ല നല്ല ട്രീസ്, ഇത് പൂക്കള്, തുളസി അതുപോലെയുള്ളതൊക്കെ മഹർഷി പൂജയ്ക്ക് വേണ്ടിയിട്ട് നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം നശിപ്പിച്ചു. ഈ വലിയ വലിയ ട്രീസ് വരെ ഒറ്റ തട്ട് കൊടുത്തിട്ട് നശിപ്പിച്ചു. ഇതൊക്കെ കണ്ട് കയറി വന്ന രോമശ മഹർഷിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നിന്റെ ശരീരത്തിന്റെ അഹങ്കാരം കൊണ്ടാണ് നീ ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് ശരീരമില്ലാതാകട്ടെ എന്ന് പറഞ്ഞു. ശരീരമില്ലാതാകട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും മഹർഷിയോട് ക്ഷമയാചിച്ചപ്പോ പറഞ്ഞു, മഹർഷിമാർക്ക് ജസ്റ്റ് ഒരു സെക്കൻഡ് ദേഷ്യം ഉണ്ടാവുള്ളൂ, അവരതിന് ഇതും തരും, നമ്മൾക്ക് ശാപമോക്ഷവും അവര് ഉടനെ തന്നെ തരും. അങ്ങനെ ശാപമോക്ഷവും കൊടുത്തു. ഭഗവാന്റെ കൈ കൊണ്ട് തന്നെ നിനക്ക് ശാപമോക്ഷവും ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം എത്ര വേണ്ടാത്തതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു ഉപദ്രവമാണ് മഹർഷിക്ക് ചെയ്തു കൊടുത്തത്. എന്നിട്ട് കൂടി മഹർഷി എന്താ ചെയ്തത്? ശാപമോക്ഷം കൂടി കൊടുത്തു, ഭഗവാനെ ദർശിക്കാനുള്ള അവസരവും തന്നു. എന്നിട്ട് എന്ത് ചെയ്തു? വൃന്ദാവനത്തിലും ഇവിടെ മധുരയില് കംസന്റെ അനുയായിയായി ഇത് കാറ്റിന്റെ രൂപത്തിലുള്ള തൃണാവർത്തൻ എന്ന് പറഞ്ഞ അസുരനായി. കാറ്റിന്റെ രൂപത്തിലാണ്, ഭക്ഷണമൊന്നുമില്ല, പക്ഷെ കാറ്റിന്റെ രൂപത്തിലായതുകൊണ്ട് തന്നെ ഭക്ഷണവും കാറ്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ വളരെ ധാരാളം വർഷം കഴിഞ്ഞപ്പോഴേക്കും പൂതന മോക്ഷം കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു. സിസ്റ്ററാണ് പൂതന. അപ്പം പൂതനയും കൊന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും കംസൻ പറഞ്ഞു തൃണാവർത്തനോട്, കൃഷ്ണനെ പോയി കൊന്നിട്ട് വരൂ എന്ന് പറഞ്ഞു വിട്ടു. അപ്പം കൃഷ്ണനെ പോയി കൊല്ലാൻ വേണ്ടിയിട്ട് അവിടെ പോയി. യശോദമ്മ കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ പാല് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഹെവി ആയിട്ട് തോന്നി. കുഞ്ഞിനെ ഹെവി ആയിട്ട് തോന്നിയപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നി യശോദമ്മയ്ക്ക്. എന്താ സംഭവിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ താഴെ എടുത്തിട്ട് അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴെന്താ തൃണാവർത്തൻ വന്നു, കാറ്റിന്റെ രൂപത്തിലാണ്. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് കൃഷ്ണനെ എടുത്തിട്ട് പോയി മുകളിലേക്ക്, ധാരാളം മുകളിലേക്ക് പോയി. കുറേ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണൻ എന്താ ചെയ്തത്? തന്റെ ശരീരം വെയിറ്റ് വെച്ചു. അണിമ, ലഘിമ, ഗരിമ എന്നൊക്കെ പറയുന്ന സിദ്ധികളില് ഗരിമ എന്ന് പറയുന്ന സിദ്ധി, സ്വയം വലുതാവുക എന്നുള്ളത്, വെയിറ്റ് ഹെവിനെസ് കൊണ്ടുവരിക എന്നുള്ളത്, ആ സിദ്ധി പ്രയോഗിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അണുവിനേക്കാളും ചെറുതുമാണ്, അതേസമയം വളരെയധികം വലുതിനേക്കാളും വലുതുമാണ്. വിഭുവാണ് ഭഗവാൻ എന്ന് പറയുന്നത്, മഹാനാണ്. ചെറുതാകാനും ഭഗവാന് സാധിക്കും, വലുതാകാനും സാധിക്കും. അപ്പം കൃഷ്ണൻ എന്ത് ചെയ്തു? ധാരാളം വെയിറ്റ് ഹെവിയാക്കി ശരീരം. എന്നിട്ട് തൃണാവർത്തൻ അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് തൃണാവർത്തന്റെ ബോധമൊക്കെ പോയിട്ട് താഴെ വീണു. എന്നിട്ട് അവിടെ കിടന്ന് കൃഷ്ണന്റെ കൈ കൊണ്ട് തന്നെ മരിച്ചു തൃണാവർത്തൻ. പറയാൻ വന്ന സ്റ്റോറി ഉത്കച്ചന്റെയാണ്. എന്റെ മിസ്റ്റേക്ക് ആണ്, ഇത് തെറ്റിപ്പോയതാണ്. ഉത്കച്ചൻ എന്ന് പറയുന്നത് ഒരു കാറ്റിന്റെ രൂപത്തിലായിട്ട്
എവിടെയാ വന്ന് പിറന്നത്? മധുരയിലെ തന്നെയാണ്. പക്ഷെ വന്നത് എന്തിനാണ്? കൊല്ലാൻ വേണ്ടിയിട്ടാ വന്നത്. കൊല്ലാൻ വേണ്ടി വന്നിട്ട് ഇത് യശോദമ്മ പാല് കൊടുത്തു. എന്നിട്ട് ഈ പാർശ്വ പരിവർത്തനം കമിഴ്ന്ന് കിടക്കുന്ന സമയത്ത് ഒരു ഇതുണ്ടാകും, പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ചടങ്ങ് നടത്തും. അങ്ങനെ ആ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണനെ കൊണ്ടുപോയിട്ട് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ കുറെ ഇരിക്കുന്ന ഇടത്ത് കൊണ്ടുപോയി ഒരു ഇതില് വണ്ടിയിൽ ധാരാളം കുടങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. തൈരും ഇതെല്ലാം വെച്ചിട്ട് അതിന്റെ മുകളിൽ സ്വർണം കൊണ്ടുള്ള കുടങ്ങളുണ്ട്, മണ്ണ് കൊണ്ടുള്ളതുണ്ട്, വെള്ളി കൊണ്ടുള്ളതുണ്ട്, പലതരത്തിലുള്ള കുടങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. നല്ല ഉത്സവം നടക്കുന്നു. ആ സമയത്ത് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് വണ്ടിയുടെ താഴെ കിടത്തി. അപ്പൊ താഴെ കിടത്തിയപ്പോഴേക്കും അസുരൻ എന്താ ചെയ്തത്? അസുരൻ ഈ വണ്ടിയിൽ കയറിയിരുന്നു. എന്താന്ന് വെച്ചാൽ വായുവാണ്. അപ്പൊ വായു ആയതുകൊണ്ട് ഒരിടത്ത് കൺട്രോൾഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആ വണ്ടിക്കുള്ളിലേക്ക് കടന്ന് ഇരുന്നു. എന്നിട്ട് അവിടെ എന്താ ചെയ്തത്? കൃഷ്ണൻ ചെറിയ കാലുകൊണ്ട് ഒരു തട്ട് കൊടുത്തു. കൃഷ്ണൻ കണ്ടു ഈ അസുരൻ ഇവിടെ ഇരിക്കുന്നത്. കുട്ടികളൊക്കെ പറയുകയും ചെയ്തു, കൃഷ്ണൻ കാലുകൊണ്ട് തട്ടിയിട്ടാണ് വണ്ടി മറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. വണ്ടി മറിഞ്ഞു. എന്നിട്ട് അസുരന് 1000 വെള്ള കുതിരകൾ വന്നിട്ട് ഗോലോകത്തേക്ക് കൊണ്ടുപോയി ആ ഇതിൽ വന്നിരിക്കുന്ന അതാണ് ശാപമോക്ഷം എന്ന് പറയുന്നത്. രോമശ മഹർഷി കൊടുത്ത ശാപമോക്ഷം എന്ന് പറയുന്നത്. അപ്പം ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. നമ്മള് മര്യാദയ്ക്ക് നമ്മളുടെ ശരീരം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള സർവീസ് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ നമ്മൾക്ക് ശരീരം തന്നെ കിട്ടിയില്ല എന്ന് വരും. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം എന്ന് പറയുന്നത്. നമ്മളുടെ ആ കഴിവുകളൊക്കെ ചുരുക്കിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾ വല്ല പൂച്ചയോ പട്ടിയോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ അടുത്ത ജന്മത്തിൽ ജനിക്കുക. ശ്രീ ഭഗവാൻ വാച്ച് രണ്ടാമത്തെ ഇതാണ് ശ്ലോകമാണ്. ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതം ശരീരം കൗന്ദേയ ഏതദ്യോ വേദിതം പ്രാഹോ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഭഗവാൻ എല്ലാവരുടെ ശരീരത്തിന്റെ കാര്യങ്ങളും അറിയാം. നമ്മൾക്ക് ജസ്റ്റ് അമ്മമാര് പറയും കുഞ്ഞിനെ വേദനിച്ചാൽ എനിക്ക് വേദനിക്കുന്നു. പക്ഷെ ശരീരം വേദനിക്കുന്നത് കുഞ്ഞിനാണ്, നമ്മൾക്ക് മനസ്സാണ് വേദനിക്കുക. അപ്പം ആ മനസ്സ് നമ്മൾക്ക് വേദനിക്കുക, വേറൊരാളുടെ ശരീരത്തിന്റെ വേദന നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. അപ്പം ഭഗവാൻ എല്ലാവരുടെ കാര്യങ്ങളും അറിയാം, എല്ലാവരുടെ വേദനകളും ഭഗവാന് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനകത്താണ് ആയിരിക്കുന്നത്? നമ്മുടെ സട്ടിൽ ബോഡിയിൽ ഇരിക്കുന്ന ആത്മാവിരിക്കുന്നു, പരമാത്മാവിരിക്കുന്നു. നമ്മളിത് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൽ ധാരാളം ഫ്രൂട്ട്സ് ഉള്ള ഒരു വൃക്ഷത്തില് 2 പക്ഷികൾ ഇരിക്കുന്നു. ഒന്ന് ധാരാളം കഴിക്കുന്നു, ഒന്ന് അനങ്ങാതെ സാക്ഷിയായിട്ടിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ ഹൃദയത്തില് ഇരിക്കുന്ന ആത്മാവും പരമാത്മാവും. ആത്മാവ് എന്റെ ശരീരം, എന്റെ കർമ്മമണ്ഡലം എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഫ്രൂട്ട്സ് എൻജോയ് ചെയ്യുന്നു, ഈ ലൈഫ് എൻജോയ് ചെയ്യുന്നു. അതേസമയം മറ്റേത് പരമാത്മാവ് സാക്ഷിയായിട്ട് അനങ്ങാതെ ഇരിക്കുന്നു. എപ്പോഴാണോ ഈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന പക്ഷി തിരിഞ്ഞ മറ്റേ പക്ഷിയെ നോക്കുന്നത്, അന്ന് തൊട്ട് അതിന്റെ ഉന്നതി തുടങ്ങിക്കഴിഞ്ഞു, ശാന്തമായി കഴിഞ്ഞു അതിന്റെ മനസ്സും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മളുടെ ശരീരം എന്ന് പറയുന്നതാണ് കർമ്മം ചെയ്യുന്നത്. ബദ്ധനായ ആത്മാവിനെ നമ്മളാണ് ബന്ധിപ്പിക്കുന്നത് നമ്മളുടെ അറ്റാച്ച്മെന്റ് വഴി എന്നുള്ളത്. നമുക്കറിയാം ബ്രഹ്മജ്യോതി ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ഏത് രൂപത്തിലാണ് ഭഗവാനെ നിന്നെ ആരാധിക്കേണ്ടത് എന്ന് അർജുനൻ ചോദിച്ചു. ബ്രഹ്മം എന്ന് പറയുന്നത് ആരാധിച്ചാലും എന്റെ അടുത്ത് എത്തും, പക്ഷേ ശരീരമുള്ളവർക്ക് അത് വളരെ ടഫാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. എന്റെ സാകാര രൂപത്തിൽ വേണം, അർച്ചാവിഗ്രഹം അതുപോലെയുള്ള രൂപത്തിൽ വേണം എന്നെ ആരാധിക്കാൻ എന്ന് പറഞ്ഞു. ഭഗവാന്റെ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ വേണം നമ്മൾ ഭഗവാനെ ആരാധിക്കാൻ. ഓക്കെ, 13.3 ഭഗവാൻ പറയുന്നു, ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത് ജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ ഭാരത, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണ്.
ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. എന്താണ് അറിയേണ്ടത് എന്ന് ചോദിച്ചത് കൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഈ ശരീരവും അതിന്റെ ഡ്യൂട്ടി എന്താണ് അത് ചെയ്യുന്നത്, കർമ്മ മണ്ഡലം എന്ന് പറയുന്നത്, അതിനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഞാനും ക്ഷേത്രജ്ഞൻ തന്നെ, നീയും ക്ഷേത്രജ്ഞൻ തന്നെ. നിന്റെ ഉള്ളില് ശരീരത്തില് ആത്മാവുണ്ട് എന്ന് നിനക്ക് അറിയാവുന്നത് കൊണ്ട് നീയും ക്ഷേത്രജ്ഞൻ തന്നെ എന്നുള്ളത്. ഓക്കെ, ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഭഗവാനെ നമ്മൾ എന്താ വിളിക്കുന്നത്? ഋഷികേശ എന്നാ വിളിക്കുന്നത്. എല്ലാവരുടെയും സെൻസസിനെയും കൺട്രോൾ ചെയ്യാൻ ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ചെറുതായിരുന്ന സമയത്ത് തന്നെ ചൊല്ലാൻ പഠിപ്പിച്ചത് അമ്മയൊക്കെ ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിധേ ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു. അപ്പം ഋഷികേശ ജഗദ്വ്യാപിൻ, ജഗദ്വ്യാപിയായിട്ടുള്ള എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഋഷികേശ, സെൻസസ് കൺട്രോൾ ചെയ്യുന്നവനെ എന്ന് പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥന. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിധ, എല്ലാവരെയും കുറിച്ചും ഭഗവാൻ അറിയാം. സർവസാക്ഷിയാണ്. എല്ലാവരുടെ ഹൃദയത്തിനുള്ളിലും ഇരുന്ന് ഭഗവാൻ നമ്മളെ നോക്കുന്നുണ്ട്, വിറ്റ്നസ് ചെയ്യുന്നുണ്ട്. സർവസാക്ഷിന്ദയാനിധി, ദയാനിധിയാണ് ഭഗവാൻ, കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. ഇന്ദ്രിയാണ്യനുകൂലാനി, എന്റെ ഇന്ദ്രിയങ്ങളെ അനുകൂലമാക്കി തരൂ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അനുകൂലമാക്കി തരേണ്ടത്? ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു, സദാ ധർമ്മം ചെയ്യാനായിട്ട് എന്റെ ഇന്ദ്രിയങ്ങളെ അനുകൂലമാക്കി തരൂ. ഞങ്ങളൊക്കെ വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്തേ ഞങ്ങളുടെ നാവിലെ ഈ ശ്ലോകം പഠിപ്പിച്ചു തന്നതാണ് അമ്മയൊക്കെ. അപ്പം ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിന്ദയാനിധേ ഇന്ദ്രിയാണ്യനുകൂലാനി സദാധർമ്മേഷു മേ കുരു, സദാധർമ്മത്തിലേക്ക് മാത്രം എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എന്റെ ഇന്ദ്രിയങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാനെ എന്നെ ഹെൽപ്പ് ചെയ്യൂ എന്ന് ചോദിക്കുന്നത്. ഇനി നമ്മളുടെ ശരീരത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. 13.6 and 7 പറയുന്നു 5 മഹാഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. പഞ്ചഭൂതങ്ങൾ എല്ലാവർക്കും അറിയാം. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. ബുദ്ധിയും മിഥ്യാഹങ്കാരവും നമ്മളുടെ സട്ടിൽ ബോഡി, ഗ്രോസ് ബോഡി പറയുന്നത്. അതിൽ തന്നെ അവ്യക്തത എന്ന് പറയുന്നത് നമ്മളുടെ മോൾസ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നതാണ് അവ്യക്തത. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അവ്യക്തമാണ് അയാൾ ഏത് മൂഡിലായിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല, നമ്മൾക്ക് മനസ്സിലാകില്ല. അയാളുടെ പ്രവൃത്തി കൊണ്ട് മാത്രമേ നമ്മൾക്ക് അയാള് സത്വഗുണമാണോ രജോ ഗുണമാണോ തമോ ഗുണമാണോ എന്ന് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. 10 ഇന്ദ്രിയങ്ങൾ, നമ്മുടെ കയ്യ്, കാല്, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, സ്പർശം പോലെയുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, നമ്മൾക്ക് ഉണ്ടാകുന്ന ഫീലിങ്സ്, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, നമ്മളെല്ലാവരിലും ഒരേപോലെ കാണുക എന്നുള്ളത്. ജീവലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോത്ത്, മുടി വളരുക, നഖം വളരുക, അതുപോലെയുള്ള കാര്യങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ദൃഢവിശ്വാസം, നമുക്ക് ഭഗവാനിലെ വിശ്വാസം വേണം എന്നുണ്ടെങ്കിൽ നമ്മളത് കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ട് കൊണ്ടുവന്നിരിക്കണം. അതല്ലാതെ ആരെന്ത് പറഞ്ഞാലും നമ്മൾക്കൊരു വിശ്വാസം വന്നു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് അതും ഒരു പാർട്ടായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മളുടെ ശരീരത്തിന്റെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇതില് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. 5 മഹാഭൂതങ്ങൾ, നിത്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, ഗുണങ്ങളാണ് അവ്യക്തത. 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കേൾക്കും. ഇത് ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചഭൂതങ്ങളാണ് നമ്മളുടെ ഗ്രോസ് ബോഡി, സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി എന്ന് പറയുന്നതും നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നതും, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, അവ്യക്തത എന്ന് പറയുന്നത്. അതിനുശേഷം കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് അറിയുന്നത്.
അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഏനസ്, ജെനിറ്റൽസ് എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. എന്തുകൊണ്ട്? മനസ്സുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് അത് ഉത്കൃഷ്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. നമ്മളുടെ 10 ഇന്ദ്രിയങ്ങളും മനസ്സും കൂടിയതാണ് 11. ഇന്ദ്രിയ വിഷയങ്ങൾ 5. എന്തൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഓക്കെ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. മെറ്റീരിയൽ ഒന്നും കൂടി വായിച്ചു നോക്കിയാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നും കൂടി മനസ്സിലാകും. ഇനി നമ്മളുടെ ക്യാരക്ടറാണ് ജ്ഞാനം എന്ന് പറയുന്നത്. എന്താണ്? അർജുനൻ ചോദിച്ചിരിക്കുന്നു, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനം എന്താണ്? ഇനി പറയാൻ പോകുന്നത് ജ്ഞാനം വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങൾ, അനാസക്തി. എന്തൊക്കെയാണ് ഹംബിൾ എന്ന് പറയുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട്. ത്രണാദപി സുനീചേന തരോരപി സഹിഷ്ണുന. ഗർവില്ലായ്മ ഭഗവാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഗർവെടുക്കുക എന്നുള്ളത്. ഷുവറായിട്ടും ഗർവെടുക്കുന്ന ആള് ഭഗവാൻ അതിന് പാഠം പഠിപ്പിച്ചിട്ടേ ബാക്കി കാര്യം എന്നുള്ളത്. ഗർവ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ എടുത്തുകൂടാ. എന്തുകൊണ്ടാണ്? നമ്മൾക്കുള്ളതെല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്, ഭഗവാന്റെ പ്രസാദമാണ്. അഹിംസ, നമ്മള് മീറ്റ് ഈറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊന്നും മറ്റൊരു ജീവിയെ നമ്മൾ കൊല്ലരുത്. നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരു ജീവിയെ നമ്മൾ ഉപദ്രവിക്കരുത്. ക്ഷമ, എല്ലാവരോടും ക്ഷമ കാണിക്കുക, ഫൊർഗീവ് ചെയ്യുക. ലാളിത്യം, സിംപ്ലിസിറ്റി, ഒരു യഥാർത്ഥാത്മീയ ഗുരുവിനെ സമീപിക്കൽ. അതല്ലെങ്കിൽ നമ്മളൊരു അജ്ഞാനത്തിൽ പെടും. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട നമ്മൾക്ക് ചിലപ്പോ അറിയില്ല. നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നായിരിക്കും നമ്മൾക്ക് തോന്നുന്നത്, പക്ഷേ മറ്റൊരാൾക്ക് അത് ചിലപ്പോ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അതുകൊണ്ടാണ് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കുക എന്ന് പറയുന്നത്. ശുചിത്വം, ക്ലീൻലിനെസ്, സ്ഥൈര്യം, നമ്മുടെ ഒരു സ്ഥിരചിത്തത എന്ന് പറയുന്നത്. സെൽഫ് കൺട്രോൾ, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, കാണുന്നതൊക്കെ വേണം. എപ്പോഴും ഷോപ്പിംഗ് ക്രേസ് അതുപോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളിൽ ക്രേസ് ഒക്കെ നമുക്ക് വേണ്ടാത്തതാണ്. അഹങ്കാരമില്ലായ്മ, ഫാൾസ് ഈഗോ എന്ന് പറയുന്നത്. ഞാൻ ഒക്കെ ചെയ്യുന്നത് ഇവിടെ ഞാൻ പറയുന്നത് നടക്കാവൂ എന്നൊക്കെ പറയുന്നത് ഇല്ലായ്മ. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. നമ്മൾക്ക് അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. നമ്മൾ അതുകൊണ്ട് സ്ഥിരചിത്തതയോടെ ഒരു ധീരനായിട്ടുള്ള ഒരാള് അതില് വ്യാമോഹിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ധീരസത്രന മുഖ്യതി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഒരേപോലെ കാണുക, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാന്റെ എപ്പോഴും ഭക്തി ഉണ്ടായിരിക്കുക, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു ഫംഗ്ഷനോ എന്തെങ്കിലും വിളിച്ചില്ല എന്ന് വെച്ചിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നരുത്. അപ്പം നമ്മള് സ്വന്തമായിട്ട് അപ്പൊ നമ്മൾക്ക് വീട്ടിലിരിക്കാനും നമ്മളുടെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാനും ജപം കൂടുതൽ സ്ട്രോങ് ആയിട്ട് ചെയ്യാം, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനൊക്കെയുള്ള സമയം നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞോ വന്നു കഴിഞ്ഞാൽ ക്ഷീണം, അവരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് പ്രോബ്ലം, നമ്മുടെ മനസ്സ് ഡള്ളാകും. അങ്ങനെയുള്ളതിൽ നിന്നെല്ലാം അങ്ങനെ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. അപ്പം ആരും വിളിച്ചില്ലെങ്കിലും ഞാൻ ഹാപ്പി. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. എത്ര വലിയ ഗോസിപ്പിങ്ങിന്റെ ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ കൂടി നമ്മൾക്ക് അതില് ഒരു ഇൻട്രസ്റ്റും തോന്നാതിരിക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. എന്താണ് നമ്മൾ ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് അറിയൽ. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ, നമ്മള് സ്ക്രിപ്റ്റേഴ്സ് വായിക്കുക എന്നുള്ളത് എന്നിവ എല്ലാം ജ്ഞാനമാണ്. ഗുഡ് ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ് ജ്ഞാനം എന്ന് പറയുന്നു. ഇതല്ലാതെ ഉള്ളതൊക്കെ അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പറയുന്നു. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ജരാമൃത്യു, ജനന മരണം, ജര വ്യാധി എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. 4 തരം ദോഷങ്ങളാണ് ഈ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നതിൽ. ജന്മ, മൃത്യു, ജരാവ്യാധി എന്ന് പറയുന്നത്. ആദ്യത്തേത് ജന്മം എടുക്കുന്നതാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരു ഗുരുവാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മളുടെ കുട്ടികളെ അല്ലെങ്കിൽ ശിഷ്യരെ വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കയറാതിരിക്കാനുള്ള അറിവ് കൊടുക്കുന്ന ആളാണ് ശരിയായ ഗുരു അല്ലെങ്കിൽ ശരിയായ അമ്മ, ശരിയായ അച്ഛൻ എന്ന് പറയുന്നു. അപ്പം നമ്മൾ അത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മള് നല്ല ഗുരുവേ അല്ല, അല്ലെങ്കിൽ നല്ല അമ്മയും അല്ല. വ്യാധി, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരീരത്തിന് രോഗം വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എത്ര നമ്മള് ഹെൽത്തില് നമ്മള് ഇത് ഫിറ്റ്നസ്സിൽ ശ്രദ്ധിച്ചാലും ചിലപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ജന്മത്തിലെ ബാക്കിയായിരിക്കും നമ്മള് രോഗമായിട്ട്
പോവുക നമ്മളുടെ. അതുകൊണ്ട് മരണത്തെയും നമ്മൾക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ ഡോക്ടർ ആയിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ യൂത്ത് എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഒരു ബ്ലിങ്കില് നമ്മുടെ തീർന്നു കിട്ടാവുന്നതേ ഉള്ളൂ. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം എന്ന് പറയുന്നത് ക്ലീൻലിനെസ് ആണ്. അത് ഉള്ളിലും വേണം, പുറത്തും വേണം. ബാഹ്യ ശൗചം ക്ലീൻലിനെസ്, നമ്മൾ കുളിച്ചതുകൊണ്ട് നമ്മൾക്ക് ക്ലീൻ ആകാം. അതേസമയം ഉള്ള ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗവതം വായിക്കുക, അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കുക, ജപിക്കുക. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുജ്ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ നമ്മൾക്ക് സാധിക്കും. എത്രയോ ജന്മം ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ, നമ്മുടെ പാപ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ ജസ്റ്റ് നാമജപത്തിലൂടെ നമ്മൾക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ നമ്മൾക്ക് ആ ഒരു പഞ്ഞിമല പോലെ നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന മുജ്ജന്മ കർമ്മങ്ങളെല്ലാം ഒരു സ്പാർക്ക് മതി ജസ്റ്റ് സെക്കൻഡ് കൊണ്ട് തീരാനായിട്ട്. അതുകൊണ്ട് തന്നെ അപ്പം അമ്മിണി മാതാജി പറഞ്ഞു 16 റൗണ്ട്സ് ചെയ്യണം തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ 16 റൗണ്ട്സ് കമ്പൽസറി ആവുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ആൾക്കാർക്ക് അത് നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളൊക്കെ കുറേയൊക്കെ തീർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം നീ പറയുന്നത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ഈശ്വരാധീനം വരണം എന്നുണ്ടെങ്കിൽ നമ്മള് ജപിച്ച് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അതുപോലെയാണ് നമ്മള് മനസ്സിലടിഞ്ഞുകൂടിയ മുജ്ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് നമ്മൾക്ക് ജയിക്കാൻ കഴിയും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച്ച. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. ഭഗവാനാണ് പരമാത്മാവായിട്ടുള്ളത്, ഹൃഷികേശനായിട്ടുള്ളത്, എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യാനുള്ള കഴിവുള്ള ആള്. അതേസമയം ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുണ്ടെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. ത്രിഗുണാതീതനാണ്. 3 ഗുണങ്ങൾക്കും അതീതനാണ്, മുകളിലാണ് ഭഗവാൻ വസിക്കുന്നത്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം. എത്ര എല്ലാവരുടെ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണെങ്കിൽ കൂടി ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. അസക്തം സർവഭൃച്ഛൈവ, ഇതിലൊന്നും ആസക്തിയുമില്ല, ഈ ഗുണങ്ങളിലോ ഒന്നും ആസക്തിയുമില്ല. നിർഗുണം ഗുണഭോക്തൃച്ച്, ഭഗവാൻ നിർഗുണനാണ്, ഗുണഭോക്തൃച്ച്, ഇതിന് മുകളിലാണ് ഭഗവാൻ ഉള്ളത്. നമ്മള് ഒരു ഏതെങ്കിലും ഒരു ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു പ്രിൻസിപ്പാൾ കുറച്ച് റൂൾസ് ഉണ്ടാക്കി സബോർഡിനേറ്റ്സ് കൊടുത്താല് പ്രിൻസിപ്പാളിന് അതൊന്നും ബാധകമല്ലാത്തത് പോലെ തന്നെ ഭഗവാൻ സൃഷ്ടിച്ച റൂൾസ് ഒക്കെ ഭഗവാന്റെ താഴെയാണ്, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് റൂൾസ് ഉള്ളത്. ത്രിഗുണാതീതനാണ് ഭഗവാൻ. വാസുദേവാവസ്ഥ എന്ന് പറയും അതിന്. ജ്യോതിഷാമപി ജ്യോതിസ്തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സകല ജ്യോതിസുകളുടെയും സ്രോതസ്. ഇതിനു മുൻപും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാനാണ് എല്ലാത്തിനും തേജസ് കൊടുക്കുന്നതും ഓജസ് കൊടുക്കുന്നതും വെളിച്ചം കൊടുക്കുന്നതും. തമസ് പരമുച്യതേ, പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ, അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഹൃദി സർവസ്യ വിഷ്ഠിതം, എല്ലാവരുടെ ഹൃദയത്തിലും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെ കാര്യങ്ങളും ഭഗവാന് അസലായിട്ട് അറിയാം. അദ്ദേഹമാണ് സകല ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അന്ധകാരത്തെ അതിക്രമിച്ചു നിൽക്കുന്നതും. നമ്മൾ എന്താ പറയുന്നത്? അന്ധകാരത്തിൽ നിന്ന് അറിവിലേക്ക് കൊണ്ടുവരുന്ന, അറിവാവുന്ന ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുന്ന ആളാണ് ഗുരു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് ജഗത് ഗുരുവായിട്ട് നിൽക്കുന്നതും. അവ്യക്തമായിട്ടുള്ളതും നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടുന്ന് തന്നെ അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും പരമപുരുഷനാണ്. 84 lakh സ്പീഷീസ് ആണ് ഹോൾ യൂണിവേഴ്സൽ ആയിട്ടുള്ളത്. നമ്മൾക്ക് അറിയില്ല നമ്മൾ ഏതിലൊക്കെയാണ് നമ്മൾ പോവുക എന്നുള്ളത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസോ. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. എല്ലാ ദിവസവും നമ്മളുടെ മെന്റാലിറ്റി മാറിക്കൊണ്ടിരിക്കും. ഒരു ദിവസം നമ്മൾ സത്വഗുണത്തിലാണെങ്കിൽ നെക്സ്റ്റ് ഡേ ചിലപ്പോൾ നമ്മൾ രജോ ഗുണത്തിലായിരിക്കും, തമോ ഗുണത്തിലായിരിക്കും. കൂടുതൽ ദിവസങ്ങളും ചിലപ്പോൾ നമ്മൾ ഓർത്തു നോക്കിയാൽ തമോ ഗുണത്തിലായിരിക്കും. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു, വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1 വീക്ക് നമ്മൾ തമോ ഗുണത്തിലായിരിക്കും. അപ്പം ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണിത്. നമ്മൾ
മനസ്സുകൊണ്ട് വിചാരിച്ച് എന്ത് ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മള് ഡെസ്പാണ് നമ്മുടെ മനസ്സെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ മനസ്സ് ശാന്തമായിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാകും ആ ഒരു ശാന്തത എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോവുക, ജപിക്കുക, പ്രദക്ഷിണം വെക്കുക. നമ്മൾ ഓരോ പ്രദക്ഷിണം യാനി കാണിച്ച പാപ്പാനി പൂർവ്വ ഓരോ കാൽവയ്പിലൂടെയും നമ്മൾ തീർക്കുന്നത് പ്രദക്ഷിണം വെക്കുന്നതോടുകൂടി സർക്കമാംബുലേഷൻ എന്ന് പറയുന്നത് ഓരോ കാൽപാദത്തിലും പ്രദക്ഷിണ പതേ ഓരോ കാൽപാദത്തിലും നമ്മൾ എന്താ ചെയ്യുന്നത്, പൂർവ്വജന്മത്തിൽ ചെയ്ത പാപങ്ങളെല്ലാം തീർക്കുകയാണ്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അത് ഭൗതിക പ്രകൃതിയുമായുള്ള കണക്ഷൻ കൊണ്ടാണ് അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഏതെങ്കിലും സ്പീഷീസിൽ നമ്മൾ പോയി ജനിക്കുന്നു. ഓക്കെ, ഇന്ന് ഈ ജന്മത്തിൽ എങ്ങനെയാണോ നമ്മൾ മരിക്കുന്ന സമയത്തുള്ളത് അതായിട്ടായിരിക്കും നമ്മൾ അടുത്ത ജന്മത്തിൽ. ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ടാണെങ്കിൽ അടുത്ത ജന്മം ഷുവറായിട്ടും നമ്മൾ വന്യമൃഗമായിരിക്കും. സത്വഗുണത്തിലാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ദേവന്മാരാകാനുള്ള ചാൻസ് ഉണ്ട്. രജോ ഗുണമാണെങ്കിൽ നമ്മൾ മനുഷ്യരായിട്ട് തന്നെ മാറും. മനുഷ്യര് തന്നെ ഇത് കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ശരീരസ്ഥം ഭഗവാൻ തന്നെ പറയുന്നു, നമ്മൾ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുന്നു. ഈശ്വര സർവഭൂതാനം ഹൃദയേ അർജുന തിഷ്ഠതി. നമ്മള് മനഃഷ്ഠാനേന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി. പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ദേവനാകാം, ചിലപ്പോൾ നമ്മൾ വന്യമൃഗമാകാം. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനാകും, ചിലപ്പോൾ വന്യമൃഗമാകും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും ഊട്ടയായും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾക്ക് രക്ഷപ്പെടുക? ഭഗവാനെ സറണ്ടർ ചെയ്യുക എന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ ബർത്ത് സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് വിചാരിക്കും. നമ്മളാണ് എല്ലാത്തിനും ഉയരത്തിലുള്ളത്, നമ്മളാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതാണ് നമ്മൾക്ക് അറിയാം. നമ്മളാണ് എല്ലാ പ്രകൃതി നമ്മൾക്ക് ജസ്റ്റ് ഒരു അസുഖം, ജസ്റ്റ് ഒരു കോൾഡ് വന്നാൽ മതി, നമ്മൾ കിടന്നു പോകും. അത്രയേ ഉള്ളൂ നമ്മളുടെ ശരീരത്തിന്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്. പ്രകൃതിക്ക് അധീനരാണ് നമ്മൾ. ഏവം വ്യതി പുരുഷം പ്രകൃതിയും സർവഥാ വർത്തമാനോപീന സംഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഭഗവാൻ അവർക്ക് മോക്ഷമാണ് കൊടുത്തിരിക്കുന്നത്. ഏവം വ്യതി പുരുഷം, ആരാണോ ഇത് അറിയുന്നത്, പ്രകൃതിയും ഗുണൈ സഹ, ഇതെല്ലാം പ്രകൃതി ഗുണങ്ങൾ കൊണ്ടുണ്ടായതാണ് എന്ന് മനസ്സിലാക്കി, സർവഥാ വർത്തമാനോപീന സംഭൂയോഭിജായതേ, അവര് വീണ്ടും വീണ്ടും വന്ന് ജനിക്കില്ല. ഈ ഭൂമിയിലേക്ക് വീണ്ടും വീണ്ടും വന്ന് ജനിക്കില്ല. ജ്ഞാനം കൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജ്ഞാനം, അറിവ് കൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവസഹായ പശ്യതി യഥാത്മാനം കർത്താരം സപശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാർത്ഥ ജ്ഞാനി ആരാണ്? എന്റെ ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്റെ ആത്മാവ് സ്വസ്ഥനായിട്ട് അകത്തിരിക്കുകയാണ് എന്നുള്ള ബോധമുള്ളവരാണ് യഥാർത്ഥ ജ്ഞാനി എന്ന് ഭഗവാൻ പറയുന്നു. കർത്താരം സപശ്യതി, കാണുന്നവൻ അവനാണ്. നമ്മള് ഭൗതിക പ്രകൃതിയുടെ കയ്യിലെ പപ്പറ്റ്സ് ആണ് നമ്മള്. പക്ഷെ ഭഗവാൻ എന്ത് പറയുന്നു? ഇതാണ് ദൈവീഹേഷ ഗുണമായി മമമായ ദുരത്തെ മാമേവയെ പ്രപദ്യന്തി മായാമേതാം തരന്തിരേ. ഭഗവാനെ വന്ന് ശരണം പ്രാപിക്കുന്നവർക്ക് ഈ മായയെ എളുപ്പം തരണം ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നു. 13.34 ഭഗവാൻ പറയുന്നു, യഥാപ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ തന്നെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ജസ്റ്റ് അത് ഹൃദയത്തിനുള്ളിലായിരിക്കുന്നത് 1/10,000 പാർട്ടാണ്, ഫ്രാക്ഷനാണ് ഒരു തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ. പക്ഷെ അത് ഹോൾ ബോഡിയിലേക്ക് കോൺഷ്യസ്നെസ് കൊണ്ടുവരുന്നു, ഇങ്ങനെ ചൈതന്യവത്താക്കി തീരുന്നു. ഓരോ അവയവവും നമ്മളുടെ വളരുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? എല്ലാ അണുയിലും നമ്മളുടെ ആ കോൺഷ്യസ്നെസ് ഉണ്ട്.
നമ്മളുടെ കർമ്മ മണ്ഡലം എന്ന് പറയുന്ന ശരീരമാണ് നമ്മളുടെ കർമ്മ മണ്ഡലം എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് അന്നമയ ശരീരമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വളരുന്നത് എന്ന് പറയുന്നു. പിന്നീട് വരുന്നത് അതാണ് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ എന്ത് കിട്ടിയാലും വായിലേക്ക് ഇടുന്നത്. അത് അന്നമയ ശരീരമാണ്. ആ കോൺഷ്യസ്നെസ് ആണ് അവരിൽ വളരുന്നത് ആ സമയത്ത്. പിന്നെ മനോമയ ശരീരമാണ്, ജ്ഞാനമയ ശരീരം. എന്റെ ആത്മാവ് വേറെയാണ്, ഇത് ശരീരമാണ് വളരുന്നത്. വികാരം, വിചാരം എന്നിവയൊക്കെ വരുന്നതാണ് മനോമയം അല്ലെങ്കിൽ ജ്ഞാനമയം എന്ന് പറയുന്നത്. വിജ്ഞാനമയം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാല് നമ്മളുടെ മനസ്സും ജീവനും എല്ലാം കൂടിയിട്ടാണ് ബ്രഹ്മ സാക്ഷാത്കാരം നമ്മൾക്ക് കിട്ടാനായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നറിയുന്നതാണ് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് വരുന്നത് ആനന്ദമയ ശരീരമാണ്. അതാണ് നമ്മളെ ലാസ്റ്റ് ഫൈനൽ ബ്ലിസ് എന്ന് പറയുന്നതിലേക്ക് സച്ചിദാനന്ദ രൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് മനസ്സിലാക്കി വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ് ആനന്ദമയ ശരീരം എന്ന് പറയുന്നത്. അപ്പം ജസ്റ്റ് ഒരു ചെറിയ ആത്മാവ്, നമ്മളുടെ കുഞ്ഞായിട്ടുള്ള ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫുൾ ബോഡിയെ അതിനെ അബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അതിന്റെ കോൺഷ്യസ്നെസ് കൊണ്ട് അതിനെ പ്രകാശമാനമാക്കുന്നു. നമ്മള് ജസ്റ്റ് ഭഗവാന്റെ കയ്യിലൊരു ഉപകരണമാണ്. നിമിത്തം മാത്രം ഭവസവ്യസാചൻ. കള്ളന്റെ കയ്യിൽ കിട്ടിയാൽ അത് വളരെ ഡേഞ്ചറസ് ആകും. അതേസമയം ഡോക്ടറിന്റെ കയ്യിൽ കിട്ടിയാലോ ഒരു ജീവൻ ചിലപ്പോ രക്ഷപ്പെട്ടു എന്ന് വരാം. അതുപോലെയാണ് നമ്മളുടെ ശരീരം നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഉപകരണമാണ്. അതേത് തരത്തിൽ ഉപകരിക്കണം അല്ലെങ്കിൽ ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളുടെ ഓൺ ഡിസിഷൻ ആണ്. അതുകൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞിരിക്കുന്നത്. നിമിത്തം മാത്രം ഭവസവ്യസാചനന്റെ കയ്യിലെ ഉപകരണമാണ് നീ എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ആത്മാവിന്റെ ശരീരം എന്ന് പറയുന്നത് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഉപകരണമാണ്. അതനുസരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് അത് യൂസ് ചെയ്യുക ബുദ്ധിപൂർവം. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ഏതൊരു യാന്തിതേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഒറ്റയ്ക്കിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ഇതൊക്കെ സാധിക്കാം എന്ന് വിചാരിക്കുന്നത് എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. കുറച്ചു പേർക്കൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ബാക്കിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന അറിവൊക്കെ ഉള്ളവർക്ക്, ജ്ഞാനികളായിട്ടുള്ള യോഗിമാർക്കൊക്കെ അത് ചിലപ്പോ സാധിച്ചു എന്ന് വരാം. നോർമൽ ആയിട്ടുള്ള നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ടും നമുക്ക് ആധ്യാത്മിക ഗുരു തന്നെ വേണം. ശരീരം എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, അതിന്റെ വ്യത്യാസം എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് നമ്മള് ഈ സത്വഗുണത്തിലും രജോഗുണത്തിലും നിന്നെല്ലാം മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 13th ലെസൺ ഇതായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഒന്നും കൂടി വായിക്കാം മെറ്റീരിയൽ ഒക്കെ. മനസ്സിലായി മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ചെറിയ ലെസൺസ് ആണ് ഇനിയുള്ള ജ്ഞാന യോഗം എന്ന് പറയുന്നത്. ചെറിയ ലെസൺസ് 45 minutes ഒക്കെ ഉണ്ട്, ധാരാളം മതി നമുക്ക് തീർക്കാനായിട്ട്. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? അതല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Hare Krishna Hare Krishna. Hare Krishna Hare Krishna Mataji. Hare Krishna Hare Krishna.